യഹോവയ്ക്ക് വഴിയൊരുക്കുവൻ. Hallelujah. ഒരു പെരുവഴി നിരപ്പാക്കുവൻ. എല്ലാ മലയും കുന്നും താണും വരേണം, വളഞ്ഞത് ചൊവ്വായും ദുർഘടങ്ങൾ സമമായും തീരണം. യഹോവയുടെ മഹത്വം വെളിപ്പെടും, സകല ജനം ഒരുപോലെ അതിനെ കാണും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ കർത്താവിന്റെ വരവിന് വേണ്ടി വഴിയൊരുക്കുവാൻ അത് നമ്മുടെ ഹൃദയങ്ങളെയാണ് ഒരുക്കേണ്ടത്. ഹല്ലേലൂയ. ഹൃദയങ്ങളെ ഒരുക്കണം. കർത്താവിന് എല്ലാ താഴ്വരയും നികന്നു വരേണം. എല്ലാം നിരാശയുള്ള ഹൃദയങ്ങള് ദൈവസന്നിധിയിൽ വിശ്വസിക്കണം. എല്ലാ താഴ്വരയും നികന്നു വരേണം. അല്ലെങ്കിൽ എല്ലാ മലയും കുന്നും താണും വരേണം. അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞു വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. അപ്പോൾ താഴ്വരകളും കുന്നും താണു വരേണം. അതാണ് അതിൽ അഹങ്കാര ഹൃദയങ്ങളൊക്കെ താണു വരണം. ഉയരത്ത് വളരുന്നതിനൊക്കെ കർത്താവ് വെട്ടിക്കളയും. അതിനാണ് കർത്താവ് ഫലം കഴിക്കാൻ പറ്റത്തില്ല. ഹാലയില എല്ലാ മലയും കുന്നും താണു വരേണം, വളഞ്ഞത് ചുമ്മായും ദുർഘടങ്ങൾ സമമായും തീരണം. വളഞ്ഞ ഹൃദയങ്ങൾ, വളപ്പം തിരിപ്പുള്ള ഹൃദയങ്ങളെ ചൊവ്വായി കൊണ്ടുവരും. ദുർഘടങ്ങൾ സമമായും തീരണം. അതിൽ അങ്ങനെ നമ്മുടെ ഹൃദയങ്ങളെ ഒരിക്കൽ മാത്രമേ യഹോവയുടെ മഹത്വം വെളിപ്പെടും. ഹല്ലേലൂയ. ദൈവത്തിന്റെ സകല ജനം ഒരുപോലെ അതിനെ കാണും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നു. അപ്പോഴാ ഹല്ലേലൂയ വഴിയൊരുക്കുവിൻ. നമുക്കൊരു യോഹന്നാൻ ജനിച്ചപ്പോൾ ഹല്ലേലൂയ ഓരമാന സക്കറിയാവ് അവന്റെ അപ്പൻ അദ്ദേഹത്തിന്റെ പ്രവചിച്ചു പറഞ്ഞത് ഹല്ലേലൂയ നീയോ പൈതലേ അത്യുന്നതൻ എന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. കർത്താവിന് വഴിയൊരുക്കുവാനും നമ്മുടെ ദൈവത്തിന്റെ ആർദ്രകരുണയാൽ ജനത്തിന് പാപമോചനത്തിന് രക്ഷാപരിജ്ഞാനം കൊടുക്കാനുമായി നീ അവന് മുമ്പായി നടക്കും. അല്ലെങ്കിൽ അപ്പോൾ വഴിയൊരുക്കുവാൻ ഒരു വഴിയൊരുക്കുന്നതാണ് അല്ലെ സ്നാപയോഹന്നാൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പ്രവചനത്തിൽ അത് യോഹന്നാനെ കുറിച്ചുള്ള ആലിലെ പ്രവചനമാണ്. അല്ലെ കർത്താവിന് വഴിയൊരുക്കുവൻ. അവൻ മരുഭൂമി വിളിച്ചു പറയുന്നതിന്റെ ശബ്ദമാണവൻ. ആലിലെ മരുഭൂമി വിളിച്ചു പറഞ്ഞ ആലിലെ യോഹന്നാന്റെ ശബ്ദം. അവന് വിളിച്ചു പറയുവാൻ ഒന്നേ ഉള്ളൂ, കർത്താവിന് വഴിയൊരുക്കുവൻ. ഇന്ന് പരിശുദ്ധാത്മാവിന് പറയാനുള്ള ഒന്നേ ഉള്ളൂ, യഹോവയ്ക്ക് വഴിയൊരുക്കുവൻ, കർത്താവിന് വഴിയൊരുക്കുവൻ. നിർജ്ജന പ്രദേശം നമ്മുടെ ദൈവത്തിനൊരു പെരുവഴി നിരപ്പാക്കുവൻ. എല്ലാ മലയും കുന്നും താഴ്വര നമ്മുടെ ഹൃദയത്തിനകത്താണ്. നിർമ്മലമായ ഹൃദയം എന്നെ സൃഷ്ടിച്ച് സ്ഥിരമായ ആത്മാവിനെ എന്നെ ചുരുക്കണം. ആത്മാവിനെ എന്നെ എടുത്തു കളയരുത് എന്ന് ദാവീദ് പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ ഒരു നിർമ്മല ഹൃദയത്തിന്റെ ഉടമകളാക്കി മാറുവാനാണ് ഹല്ലേലൂയ. അതിനാണ് ഈ വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. അതിന്റെ മുന്നോടിയാണ് ഈ കൊറോണയും യുദ്ധങ്ങളും യുദ്ധശ്രുതികളും വിഷയങ്ങളും ഒക്കെ വരുന്നത്. ദൈവജനത്തെ കർത്താവിലേക്ക് തിരിക്കുവാൻ. ഹല്ലേലൂയ. അതാണ് യോഹന്നാനെ കുറിച്ച് പറയുന്നത്. അല്ലെങ്കിൽ അപ്പന്മാരുടെ ഹൃദയങ്ങളെ അതിന്റെ പലരെയും അവരുടെ ദൈവമായ കർത്താവിലേക്ക് വരുത്തും. അപ്പോഴും ഇസ്രായേൽ മക്കളെ പലരെ ദൈവത്തിന്റെ അല്ലെങ്കിൽ ദൈവമക്കളെ അവൻ ഇസ്രായേൽ മക്കളിൽ പലരെയും അവരുടെ ദൈവമായ കർത്താവിലേക്ക് തിരിച്ചു വരുത്തും. അവൻ അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും നീതിമാന്മാരുടെ ബോധത്തിലേക്കും തിരിച്ചുകൊണ്ട് ഒരുക്കമുള്ള ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവന് മുമ്പായി ഏരിയാവിന്റെ ആത്മാവോട് ശക്തിയോടും കൂടെ നടക്കും. കർത്താവിലേക്ക് തിരിച്ചു വരുന്ന സമയങ്ങളാണിത്. കർത്താവിലേക്ക് തിരിച്ച് അവങ്കിലേക്ക് തിരിയുമ്പോൾ മൂടുപടം മാറിപ്പോ, അവങ്കിലേക്ക് തിരിയുമ്പോൾ കൺഫ്യൂഷൻ മാറിപ്പോ. മനസ്സിൽ കേട്ട പോലെ അവൻ വെളിച്ചമായി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. മൂടുപടം മാറിയ മുഖത്ത് അവന്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കും. അത് ഹല്ലേലൂയ 2 കൊരിന്ത്യർ 3 ഹല്ലേലൂയ 16 പറയുന്ന മൂടുപടം നീങ്ങിയ മുഖത്ത് ഹല്ലേലൂയ അവന്റെ തേജസ് കണ്ണാടി പോലെ പ്രതിബിംബിക്കും. അപ്പൊ കർത്താവിനെ വഴിയൊരുക്കണമെങ്കിൽ എല്ലാ മൂടുപടങ്ങളെ മാറിപ്പോണം. അല്ലെങ്കിൽ കർത്താവിലേക്ക് തിരിയുമ്പോൾ മൂടുപടം നീങ്ങിപ്പോകും. അതുപോലെ മൂടുപടം നമ്മുടെ മുഖത്തിട്ടാൽ നമുക്കൊന്നും ക്ലിയർ ആയിട്ട് കാണാൻ മേല. മുഖത്ത് എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ നമുക്ക് കണ്ണിന്റെ മുമ്പിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പഴയ നിയമം വായിക്കുമ്പോഴൊക്കെ ഒരു മൂടുപടം പോലെയാണ്. പഴയ നിയമം വായിക്കുമ്പോഴൊക്കെ ആ മൂടുപടം നീങ്ങാതെ ഇന്ന് വരെ ഇരിക്കുന്നതല്ല, അത് ക്രിസ്തുവിൽ നീങ്ങിപ്പോകുന്നു. ആ മോശയുടെ പുസ്തകം വായിക്കുമ്പോൾ മൂടുപടം ഇന്നോളം അവരുടെ ഹൃദയത്തിൽ കിടക്കുന്നു. എന്നാൽ കർത്താവിലേക്ക് തിരിയുമ്പോൾ മൂടുപടം നീങ്ങിപ്പോകും. കർത്താവ് ആത്മാവാകുന്നു. ആത്മാവ് അല്ലെങ്കിൽ കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഹല്ലേലൂയ. എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിന്റെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി എല്ലാവരും ആത്മാവാകുന്ന കർത്താവിന്റെ ദാനമായി തേജസ് പ്രാപിച്ച് അതേ പ്രതിമ രൂപാന്തരപ്പെടുന്നു. അപ്പോഴേ നമ്മളെ മുഖത്തിന്റെ മൂടുപടം മാറ്റി അല്ലെങ്കിൽ നമ്മളെ കർത്താവിന്റെ സന്നിധി നമുക്ക് ക്ലിയർ ആയിട്ട് കാണുവാൻ, ദൈവ ശബ്ദം കേൾക്കുവാൻ, അവന്റെ മുഖത്തെ കാണുവാൻ, ഭഗവാന സമുദ്രം നമ്മുടെ അതിന് തടസ്സം നിൽക്കുന്ന ദൈവ തേജസ്സിന് തടസ്സം നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തിന് തടസ്സം നിൽക്കുന്ന സകലതും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയണം. ഹല്ലേലൂയ. കാരണം കർത്താവ് നമ്മുടെ രാജാവായി വരുവാൻ സമയമായി. എല്ലാ ക്രിസ്ത്യൻസും വഴികളെല്ലാം നേരെയാക്കി മാറ്റണം. വളഞ്ഞ വഴികൾ മാറ്റണം. ഹല്ലേലൂയ.
ഉയർന്ന ഉന്നതമായ സൈഡിന്റെ ചിന്തകളൊക്കെ താഴ്ത്തിയിട്ട് ഹല്ലേലൂയ ദൈവത്തെ താഴണം. ഹല്ലേലൂയ മാനസ് അവിശ്വാസത്തിന്റെ ഹൃദയങ്ങളൊക്കെ എല്ലാ താഴ്വരയും നികന്നും, എല്ലാം മലയും കുന്നും താനും വരണം, വളഞ്ഞത് ചൊവ്വായും സമമായും തീരണം. അങ്ങനെയുള്ള ഹൃദയത്തിലാണ് ഹല്ലേലൂയ അഹങ്കാരമില്ലാത്ത, അവിശ്വാസമില്ലാത്ത, ഹല്ലേലൂയ ക്രിക്കറ്റ്നെസ് ഇല്ലാത്ത, വളപ്പും തിരിപ്പും ഇല്ലാത്ത, ഹല്ലേലൂയ റഫായിട്ട് അല്ലാത്ത ഹൃദയത്തിലാണ് ഹല്ലേലൂയ. അങ്ങനെ നമ്മുടെ ഹൃദയം ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ യഹോവയുടെ മഹത്വം വെളിപ്പെടും. യഹോവയുടെ അതുപോലെ അതിനെ കാണും. അല്ലെങ്കിൽ യഹോവയുടെ വായല്ലോ അരളിച്ചത് ആ ഒരു അനുഭവം വരാൻ വേണ്ടിയാണ് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വിഷയങ്ങൾ തരുന്നത്. അപ്പൊ ദൈവത്തിലേക്ക് തിരിയാൻ ഒരുക്കമുള്ള ജനത്തെ കർത്താവിലേക്ക് തിരിക്കുവാൻ വേണ്ടി ഹല്ലേലൂയ സ്നാപയോന വന്ന പോലെ ഈ അന്ത്യകാലത്തെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഹല്ലേലൂയ നമ്മുടെ മേലുള്ളത് ഹല്ലേലൂയ നമ്മളെ കർത്താവിലേക്ക് തിരിക്കുകയാണ്. നമ്മളെ കർത്താവിലേക്ക് തിരിക്കുകയാണ്. സംഘത്തിന് 24 പണ്ടേയുള്ള കഥകളെ ഉയർന്നിരിപ്പീൻ, പണ്ടേയുള്ള കഥകളെ ഉയർന്നിരിപ്പീൻ, മഹത്വത്തിന്റെ രാജാ പ്രവേശിക്കട്ടെ. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കഥകളെ ഉയർന്നിരിപ്പീൻ, മഹത്വത്തിന്റെ രാജാ പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാമാര് ബലവാനും വീരനുമായ യഹോവ, യുദ്ധവീരനായ യഹോവ തന്നെ. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കഥകളെ ഉയർന്നിരിപ്പിൻ, മഹത്വത്തിന്റെ രാജാ പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവാർ സൈന്യങ്ങളുടെ യഹോവ തന്നെ, അവനാവുന്നു മഹത്വത്തിന്റെ രാജാവ്. അപ്പൊ ഈ കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വാഴണം, ഹൃദയത്തിൽ വാഴണം. ഹൃദയങ്ങളുടെ കഥകളെ തുറക്കണം. അല്ലെങ്കിൽ മാതിരികളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ. അതിൽ കർത്താവിന് വസിക്കാനുള്ള ഹൃദയത്തിലാണ്. ഓർമ്മ സ്വർഗന്റെ സിംഹാസനം ഭൂമി എന്ന് പാടും. നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏത് വിധം ശരിയാ ഓർമ്മ ഏത് ആലയത്തിലാണ് കർത്താവിനെ കൊണ്ട് ഇരുത്താൻ പറ്റുന്നത്? സ്വർഗം മുഴുവൻ ഭൂമി മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ദൈവത്തിന് എങ്ങനെ ആലയം പണിയും? ഞാൻ കർത്താവ് വസിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. ആലയിലെ അരിഷ്ടനും മനസ്സ് കയറുന്നവരും എന്റെ വചനത്തിൽ വിറയ്ക്കുന്നതിനുമായ മനുഷ്യനെ കടാശിക്കും. അരിഷ്ടനും മനസ്സ് കയറുന്നവരും തകർന്ന് നിറഞ്ഞിരിക്കുന്ന ഹൃദയത്തെ ദൈവം നിരസിക്കില്ല. അപ്പോഴ് ഇന്ന് പശുലമ്മ പറയുന്നു ഹാലയിലെ സന്നദ്ധി ഹൃദയം നിറക്കത്തോടെ കടന്നു വന്നിരിക്കുന്ന ഹൃദയങ്ങളാണ് കർത്താവിന് വസിക്കേണ്ടത്. ഹാലയിലെ മാന അരിഷ്ടനും മനസ്സ് തകർന്നവനും എന്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാശി. നിങ്ങൾ എന്റെ വചനത്തിൽ വിറയ്ക്കില്ലയോ? നിങ്ങൾ എന്റെ വചനത്തിൽ വിറയ്ക്കില്ലയോ? ഉറമനസിക്കുന്ന പല പ്രോഗ്രാംസ് ഉണ്ട്, പലതും ഉണ്ട്. എന്നാല് കർത്താവ് കുഞ്ഞ് വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഹല്ലേലൂയ വിറയ്ക്കുന്ന ഹൃദയത്തിൽ. അരിഷ്ടനും മനസ്സ് കയറുന്നതിന് എന്റെ വചനത്തിൽ വിറയ്ക്കുന്ന അത് തകർന്ന് നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവം നിരസിക്കില്ല. ഈ ദിവസങ്ങൾ ഒരു നുറുങ്ങിയ ഹൃദയത്തിലാണ് കർത്താവ് പാർക്കുന്നത്, കർത്താവ് വസിപ്പാൻ ഇഷ്ടപ്പെടുന്നത്. ഹല്ലേലൂയ ദൈവസാന്നിധ്യം വസിക്കുന്ന ഹൃദയം. അതാണ് പണ്ടുള്ള കഥകളെ ഉയർന്നിരിപ്പ്. മഹത്വത്തിന്റെ രാജാ പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവിനെ പ്രവേശിക്കുവാൻ ഓർമ്മ വസിക്കുവാൻ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തെ ഒരുക്കി കൊടുക്കണം. വസിക്കണം, ഹൃദയത്തെ ഒരുക്കി കൊടുക്കണം. കാരണം നമ്മുടെ കർത്താവ് പറയുന്നുണ്ട് നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരം. നമ്മുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരം എന്ന് ആത്മാവ് നിങ്ങൾ വസിക്കുന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അല്ലെങ്കിൽ ഈ മന്ദിരം നശിപ്പിക്കുന്നതിനെ ദൈവം നശിപ്പിക്കും. അല്ലെങ്കിൽ അപ്പൊ രസിക്കരപ്പോഴും കർത്താവ് പറയുന്നു വേറെ ഒന്നും നേടിയില്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തെ നേടണം, നമ്മുടെ ആത്മാവിനെ നേടണം. ലോകം മുഴുവൻ നേടിയിട്ടും ഇവരെ നിന്റെ ആത്മാവ് നശിച്ചു പോലെ എന്ത് പ്രയോജനം? ഓർമ്മ അസീക്കര മഹത്വത്തിന്റെ രാജാവിനെ പ്രവേശിക്കുവാൻ, മഹത്വത്തിന്റെ രാജാവിന് രാജാവിന് വസിക്കുവാൻ ആദ്യം നമ്മുടെ ഹൃദയത്തെ അസിക്കര ഉന്നതമായ ഹൃദയങ്ങളെ ഇവനെ ദൈവസന്നിധി താഴണം. അല്ല അവിശ്വാസ ഹൃദയങ്ങൾ ഇവനെ ദൈവസന്നിധി വിശ്വസിക്കണം. അല്ലെങ്കിൽ ഇവനെ ക്രിക്കറ്റ്നെസ് എല്ലാം മാറ്റണം. ഇവരെല്ലാം വളപ്പും തിരിപ്പും മാറ്റണം. സ്മൂത്ത് ആകണം. അപ്പോഴേ കർത്താവിന്റെ മഹത്വം വെളിപ്പെട്ടു വരും. അല്ലെങ്കിൽ കർത്താവ് നമ്മളെ വസിപ്പാൻ ഇഷ്ടപ്പെടുകയാണ്. അല്ലെങ്കിൽ മാനസികത നമ്മുടെ കർത്താവ് 2 പറയുന്നു ദേവാലയത്തിന്റെ വിഗ്രഹങ്ങളോട് എന്ത് യോഗ്യത? നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ. ഞാൻ അവര് വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമാകുമെന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നല്ലോ. അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പിനെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഇതൊന്നും തുടരുത്, എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും എന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. ദൈവം നമ്മുടെ ഹൃദയത്തിൽ വാഴുവാൻ ആഗ്രഹിക്കാണ്. നിങ്ങളുടെ ഹൃദയങ്ങളെ യേശുവിനെ കർത്താവ് വിശുദ്ധീകരിപ്പിനെന്ന് പത്രോസിലാനത്തിൽ പറയുന്നു. നമ്മുടെ ഹൃദയത്തിൽ വാഴേണ്ടത് കർത്താവാണ്. നമ്മുടെ ഹൃദയങ്ങളെ കർത്താവ് വാഴണം. കർത്താവ് ഹൃദയത്തിൽ വാഴുവാൻ ആഗ്രഹിക്കാണ്. രാജാതി രാജാവായി ഹൃദയങ്ങളെ വാഴുവാൻ നമ്മൾ ആഗ്രഹിക്കാണ്. അപ്പൊ നമ്മുടെ ഹൃദയത്തിന് ദൈവത്തിന് വാഴുവാൻ തടസ്സമായിരിക്കുന്ന എല്ലാം എടുത്തു കളഞ്ഞിട്ട് ശുദ്ധീകരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ എങ്കിൽ മാത്രമേ കർത്താവിന് അവിടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളൊരാളെ വീട്ടിൽ വിളിച്ചിട്ട് മാനസികര ട്രാഷ് എല്ലാം കൂടെ നിരത്തിയിട്ടാല് അവരതിനകത്ത് വരുന്നതിന് പേര് ഓടും. അല്ലല്ല മാനസികരമന എന്നാൽ നമുക്ക് ഒരുപാട് ആ വ്യക്തിയെ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കി അല്ലെങ്കിൽ അവർക്ക്
വീടിനെ വൃത്തിയാക്കും. ഹല്ലേലൂയ. ഓർമ്മ നസിക്കര എന്ന് പറഞ്ഞ പോലെ കർത്താവിന് വസിക്കുവാൻ പറ്റിയ ആലയങ്ങളാക്കി നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കണം. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ആരും നമ്മുടെ ഹൃദയത്തിൽ, നമ്മളൊരു വീട്ടിലാണെങ്കിലും നമ്മുടെ വീട് നമുക്കുണ്ട്, അവിടെ നാം വസിക്കും, അവിടെ നാം നടക്കും. ഹല്ലേലൂയ. ഞാൻ നസിക്കര, അതാണ് നമ്മൾ വസിക്കുന്ന സ്ഥലമാണത് എന്ന് പറഞ്ഞ പോലെ കർത്താവ് പറയാണ്, ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമാകും. ഹല്ലേലൂയ. നമ്മുടെ ബന്ധം കീപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ ഒന്നിച്ച് വസിക്കുമ്പോൾ, നമ്മുടെ ഇടയിൽ നടക്കുമ്പോൾ അവൻ നമുക്ക് ദൈവമാണ്. ഹല്ലേലൂയ. നാം അവന്റെ ജനമാണ്. ഹല്ലേലൂയ. അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് കർത്താവ് പറയും, പക്ഷെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ നീക്കിക്കളയണം. അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പ്. ചിലരുമായിട്ടുള്ള സഹകരണം കർത്താവിന് ഇഷ്ടമല്ല. ദുഷ്ടമായ ആലോചന പ്രകാരം നടക്കുന്ന കർത്താവിന് ഇഷ്ടമല്ല. പാപികളെ വഴി നിൽക്കുന്ന പരിഹാസങ്ങളെ ഇരിപ്പെടുത്തി ഇരിക്കുന്ന കർത്താവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് പറയാം, അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പിൻ എന്ന് കർത്താവ് പറഞ്ഞിട്ട് അശുദ്ധമായതൊന്നും തുടരുത്. എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരുമായിരിക്കും. കർത്താവ് നമ്മളെ സ്വീകരിക്കണമെങ്കിൽ, നമുക്ക് കർത്താവിനെ നേടണമെങ്കിൽ അപ്പുറത്ത് ചില കാര്യങ്ങളും ചില വ്യക്തികളെയൊക്കെ നമ്മൾ കടയേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ചില കണക്ഷനൊക്കെ വിടേണ്ടി വരും. അല്ലെങ്കിൽ എങ്കിൽ മാത്രമേ കർത്താവിനോട് നമുക്ക് ചേർന്നിരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ കർത്താവ് ചോദിക്കാൻ, നിനക്ക് ആ കണക്ഷൻ വേണോ ഈ കണക്ഷൻ വേണോ? അല്ലെങ്കിൽ അപ്പൊ രസിക്കാൻ ലോകവും ജനവുമായിട്ടുള്ള ലോകത്തിന്റെ പിശാചുമായിട്ടുള്ള കണക്ഷൻ നിനക്ക് വേണോ അതോ ദൈവമായിട്ടുള്ള കണക്ഷൻ വേണോ? ആ പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നാം ജനത്തിലെ ആത്മാവിലെ സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തെ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. ഈ ദിവസങ്ങളിൽ ഹെസ്കേൽ രാജാവ് 1-ാം മാസം 1-ാം ആണ്ട് ആലയം ശുദ്ധീകരിച്ചതുപോലെ നമ്മുടെ ഹൃദയമാകുന്ന ആലയം നമുക്ക് ശുദ്ധീകരിക്കാം. കർത്താവിന് വസിക്കാൻ പറ്റിയ ഹാലയില വിശുദ്ധിയുടെ പാത്രങ്ങളായി ഹാലയിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഇവൻ എന്നെ സമർപ്പിക്കുന്ന ഈ വചനങ്ങളുമില്ല. ഹാല നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വസനായ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, റിവാൻ അസിക്കര എന്ന് വാൽക്കാലം നീ ഞങ്ങൾക്ക് തന്നല്ലോ. ഇന്ന് നിന്റെ മഹത്വത്തിനോട് ജീവിക്കാൻ സഹായിക്കണമേ. ലൈനിൽ കൊണ്ടുവന്നിരിക്കുന്ന നിയമക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇനിയുള്ള ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ. സൃഷ്ടിക്കുന്ന ദാസദാസന്മാരെ അനുഗ്രഹിക്കണമേ. റോമാന ശിവവരെ ഞങ്ങൾക്ക് ഇങ്ങനെ അവസരം തന്നതിനായി സ്തോത്രം. കർത്താവ് ഇന്ന് വാൽക്കാലത്തിരുന്ന മഹത്വത്തിനോട് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണം. സകല വിഷയങ്ങളും കാര്യങ്ങളും തരുന്ന